അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോണതേ, നമ്മൾ വീട്ടിലൊക്കെ പറയില്ലേ, അരി കുറച്ചേ ബാക്കിയുള്ളൂ കേട്ടോ, ഗോതമ്പൊടി കുറച്ചേ ബാക്കിയുള്ളൂ കേട്ടോ, പരിപ്പ് കുറച്ചേ ബാക്കിയുള്ളൂ എന്നൊക്കെ പറയല്ലോ, ഇനി ഇത്തിരി കൂടി ഉള്ളൂ എന്നൊക്കെ പറയല്ലോ. അപ്പോൾ അതിൻ്റെ ട്രാൻസ്ലേഷൻ നമ്മൾ ഇന്ന് നോക്കാൻ പോകണം കേട്ടോ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്ലാസ് ആണ്. അതിന് മുന്നേ March 8 നമ്മുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വെക്കേഷനൊക്കെ തുടങ്ങുകയാണ്. ആരും സമയമൊന്നും കളയണ്ട, പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. കാരണം 2 മാസം 6 മാസത്തെ കോഴ്സാണ്. എന്നാലും ഒന്ന് തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ക്ലാസ് അങ്ങ് സ്മൂത്തായിട്ട് മുന്നോട്ട് പോകും. നിങ്ങളുടെ എയിം എത്രയും പെട്ടെന്ന് അച്ചീവ് ചെയ്യാൻ പറ്റട്ടെ. ഓക്കെ, അപ്പോൾ March 8 പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന ഈ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കിടക്കാം. അരി കുറച്ചേ ബാക്കിയുള്ളൂ എന്നൊക്കെ പറയുന്നത് എങ്ങനെയാണ്? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കേണ്ട സെൻറ്റൻസ് എന്ന് പറയുന്നത് there is a little bit of, അല്ലെങ്കിൽ there is only a little bit of എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചേ ഉള്ളൂ എന്നാണ്. എന്താണ് അർത്ഥം? there is a little bit. ലിറ്റിൽ ബിറ്റ് എന്ന് പറഞ്ഞാൽ ഇത്തിരി എന്നുള്ള അർത്ഥമാണ് കേട്ടോ, ലിറ്റിൽ ബിറ്റ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ there is only എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രം എന്നുള്ള അർത്ഥമാണ്. സോ there is only a little bit എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരിക്കോളം അല്ലെങ്കിൽ ഇത്തിരി എന്നുള്ള അർത്ഥത്തിനാണ് നമ്മൾ അത് ചേർക്കുന്നത്. അപ്പോൾ എന്താ ബാക്കിയുള്ളത്? അരിയാണ് ബാക്കിയുള്ളത്. സോ there is only a little bit of rice. അരിനെന്ത് പറയും? റൈസ്. സോ there is only a little bit of rice. ഇനി വിട്ടുപോയിരിക്കുന്ന ഒന്നുണ്ടല്ലോ, ബാക്കി. ബാക്കി എന്നതിൻ്റെ ഇംഗ്ലീഷ് എന്താ? ലെഫ്റ്റ് എന്നാണ് കേട്ടോ. ബാക്കിയുള്ളൂ, ലെഫ്റ്റ്. സോ നമുക്ക് എങ്ങനെ പറയാം സെൻറ്റൻസ് ആക്കിയിട്ട്? there is only a little bit of rice left. ഓക്കെ, അരി ഇനി കുറച്ചേ ബാക്കിയുള്ളൂ എന്നാണ്. വേറെ എക്സാമ്പിൾ എടുക്കാം. there is only a little bit of wheat flour left. ഓക്കെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോതമ്പ് പൊടി, അതിനെയാണ് വീറ്റ് ഫ്ലവർ എന്ന് പറയുന്നത്. സോ നമുക്ക് എങ്ങനെ പറയാം? there is only a little bit of wheat flour left എന്ന് പറയാവുന്നതാണ് കേട്ടോ. അങ്ങനെ എന്ത് ബാക്കിയുള്ളൂ എന്ന് പറയണമെങ്കിൽ അത് കൂട്ടിച്ചേർത്ത് എഴുതിയാൽ മതി. ഇനി വേറെ എക്സാമ്പിൾ എടുക്കാം. ഉഴുന്ന് കുറച്ചേ ബാക്കിയുള്ളൂ. എങ്ങനെയാ പറയാ? there is only a little bit of, ഉഴുന്നതിന് എന്ത് പറയും? ഉരാദ് ദാൽ എന്ന് പറയാം, ഉരാദ് ദാൽ. അപ്പം നമുക്ക് എങ്ങനെ പറയാം? there is only a little bit of ഉരാദ് ദാൽ ലെഫ്റ്റ്. ഓക്കെ, എന്താണ്? ഉഴുന്ന് പരിപ്പ് ഇനി കുറച്ചേ ബാക്കിയുള്ളൂ. പരിപ്പ് കുറച്ചേ ബാക്കിയുള്ളൂ. എങ്ങനെ പറയും? there is only a little bit of dal left. പരിപ്പിന് എന്താ പറയുക? ദാൽ എന്നാ പറയുക. സോ there is only a little bit of dal left എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അതുപോലെ തന്നെ എന്തും കുറച്ചേ ബാക്കിയുള്ളതും പറയണമെങ്കിൽ ആ ഒരു ഐറ്റം കൂട്ടിച്ചേർത്തുകൊണ്ട് നിങ്ങൾക്ക് എഴുതാം. there is only a little bit of potatoes left എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങ് ഇനി കുറച്ചേ ബാക്കിയുള്ളൂ. there is only a little bit of tomatoes left എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? തക്കാളി, ടൊമാറ്റോ എന്ന് പറഞ്ഞാൽ തക്കാളി ഇനി കുറച്ചേ ബാക്കിയുള്ളൂ. there is only a little bit of onions left എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സവാള അല്ലേ, ഒനിയൻ, സവാള ഇനി കുറച്ചേ ബാക്കിയുള്ളൂ. there is only a little bit of eggs left എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ട ഇനി കുറച്ചേ ബാക്കിയുള്ളൂ എന്നാണ് കേട്ടോ. ഇങ്ങനെ കുറച്ചേ ബാക്കിയുള്ളൂ എന്ന് പറയാനായിട്ട് there is only a little bit of ചേർത്തതിന് ശേഷം എന്താണോ ബാക്കിയുള്ളത് അത് ആഡ് ചെയ്യുക, അതിനുശേഷം ലെഫ്റ്റ് എന്ന് കൂട്ടിച്ചേർത്ത് എഴുതിയാൽ മതി. ക്ലിയർ ആണല്ലോ? അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ. എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ക്ലാസ്സുകളൊക്കെ ഇപ്പോഴേ സെൻറ്റൻസ് ആയിട്ട് ഫോം ചെയ്ത് പഠിക്കുക കേട്ടോ. സോ അത്രയേ ഉള്ളൂ. സോ താങ്ക് യു. English Bus. Learning Simplified.